ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പറയുന്നത് രണ്ടാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് നാലാമത്തെ ചാപ്റ്റർ ദ ജംഗിൾ ഫൈറ്റ് എന്ന് പറയുന്ന പാഠത്തിലെ ഓൺലൈൻ ക്ലാസ്സിലെ പ്രവർത്തനങ്ങളാണ്. ഇന്നത്തെ ഇംഗ്ലീഷ് ക്ലാസ്സിലും ദ ജംഗിൾ ഫൈറ്റ് എന്ന് പറയുന്ന ഈ പാഠത്തിലെ 80-ാമത്തെ പേജിലെ ഈ വർക്ക് തന്നെയാണ് ഇന്നും എടുത്തത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈ അനൗൺസ്മെൻ്റ്, ഒരു ഡ്രമ്മറുടെ അനൗൺസ്മെൻ്റ് വായിച്ചിരുന്നു, പഠിച്ചിരുന്നു, അത് വായിക്കാൻ വേണ്ടി പഠിച്ചിരുന്നു. അതിൻ്റെ വർക്ക് തന്നെയാണ്, ആ പാസേജുമായി ബന്ധപ്പെട്ട വർക്ക് തന്നെയാണ് ഇന്നും നമ്മോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. മൂന്ന് വർക്കുകളാണ് ഇന്ന് നമ്മളോട് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ വർക്ക്, ആ പാസേജിൽ ദ ഡ്രമ്മർ വാസ് ബീറ്റിംഗ് ഡ്രം എന്ന് പറയുന്ന ആ പാസേജ് ഉണ്ടല്ലോ, ആ പാസേജ് വായിച്ചതിന് ശേഷം, ഒന്നുകൂടി വായിച്ചതിന് ശേഷം, മൈ ആൽഫാബറ്റ് സ്ക്രാപ്പ് ബുക്ക് ആൻഡ് റൈറ്റ് വേർഡ്സ് ഫ്രം ദി ടെക്സ്റ്റ് പേജ് നമ്പർ 80 ഇൻ ദി ആൽഫാബറ്റിക്കൽ ഓർഡർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ പാസേജ് വായിച്ച്, ഇതാണ് ആ പാസേജ്, ഈ പാസേജ് വായിച്ചതിന് ശേഷം ഇതിൽ നിന്നുള്ള വേർഡ്സുകൾ, ഇപ്പം ഡം ഡം ഒരു വേർഡ്സ് ആണ്, ദി ഒരു വേർഡാണ്, ഡ്രമ്മർ വേറൊരു വേർഡാണ്, വാസ് വേറൊരു വേർഡാണ്, ഇങ്ങനെ ഒരുപാട് വേർഡ്സുകളുണ്ട്. ഈ വേർഡ്സുകൾ എടുത്തിട്ട് അത് ആൽഫാബറ്റിക്കൽ ഓർഡറിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മൈ ആൽഫാബറ്റിക് സ്ക്രാപ്പ് ബുക്ക് എന്ന പേരിൽ എഴുതാനാണ്, ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആൽഫാബറ്റിക്കൽ ഓർഡർ എന്ന് പറഞ്ഞാൽ അക്ഷരമാലാക്രമത്തിൽ എന്നാണ്. ഇംഗ്ലീഷിലെ ആദ്യത്തെ അക്ഷരം എ ആണ്, പിന്നെ ബി ആണ്, അങ്ങനെ സെഡ് വരെ വരും. അപ്പോൾ നമ്മൾ എ വരുന്ന വേർഡ്സുകൾ ഇതിൽ നിന്നും എടുത്ത് ആദ്യം അത് തന്നെ ഉള്ളിൽ അക്ഷരമാലാക്രമത്തിൽ എഴുതുക. അങ്ങനെ ഓരോ അക്ഷരമാലാക്രമത്തിൽ എഴുതി പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ വർക്ക് അതാണ്. ഇങ്ങനെയാണ് അതിൻ്റെ മോഡൽ പറഞ്ഞിരിക്കുന്നത്. എഴുതിയതിന് ശേഷം ഇതിന് താഴേക്ക് ഇങ്ങനെ ഈ മോഡലിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ വർക്ക്, ടീച്ചർ നമുക്ക് ഒരു സോങ് ചൊല്ലി തന്നിരുന്നു. ആ സോങ് കുറച്ച് വരികൾ കൂടി ചേർത്ത് പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആഡ് മോർ ലൈൻസ് എന്ന് പറയുന്ന ഒരു വർക്ക്. ഐ ആം ഇൻ ദി ഫോറസ്റ്റ്, ഐ ക്യാൻ സീ സം ആനിമൽസ്, ഡിയർ ആൻഡ് ബിയർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഭാഗം കുറച്ച് വരികൾ കൂടി ചേർത്ത് പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ ഒരു വർക്ക്, ടെക്സ്റ്റ് ബുക്കിലെ ആക്ടിവിറ്റി 2 എന്ന് പറയുന്ന ഒരു വർക്ക് ചെയ്യാനാണ്. ഈ വർക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ ആൽഫാബറ്റിക്കൽ ഓർഡറിൽ എഴുതാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ മൂന്ന് വർക്കാണ് നമ്മോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഓരോ വർക്കും എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. നോക്കൂ, ഒന്നാമത്തെ പ്രവർത്തനം മൈ ആൽഫാബറ്റിക് സ്ക്രാപ്പ് ബുക്ക് എന്ന് പറയുന്ന ഈ പ്രവർത്തനമാണ്. ഇതിൽ എ നീല അക്ഷരത്തിൽ കൊടുത്തിട്ടുണ്ട്. എ ആദ്യത്തെ അക്ഷരം ഇംഗ്ലീഷിൽ എ ആണ്. എ കൊണ്ട് തുടങ്ങുന്ന വേർഡ്സ് ആണ് ആ പാസേജിൽ നിന്നും എടുത്തു എഴുതിയിരിക്കുന്നത്. ഓൾ, ആനിമൽസ്, അനൗൺസ്മെന്റ്, ആസ്കർ. ഇത് തന്നെ നോക്കൂ, എ എൽ എന്ന് കഴിഞ്ഞതിന് ശേഷമാണ് എൽ എം എൻ എന്നാണ് പിന്നെ എൻ വരുന്നത്. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഒന്നാമത്തെയും അക്ഷരങ്ങൾ ഒരേമാതിരി വരികയാണെങ്കിൽ പിന്നെ രണ്ടാമത്തെ അക്ഷരം ഏതാണ് ആദ്യം വരിക എന്ന് നോക്കണം. അതും സമമാണെങ്കിൽ, ഒരേ മാതിരിയാണെങ്കിൽ പിന്നെ മൂന്നാമത്തെ അക്ഷരം ഏതാണ് വരിക എന്ന് നോക്കണം. ആ ഓർഡറിലായിരിക്കണം എഴുതേണ്ടത്. അപ്പൊ എ കൊണ്ട് തുടങ്ങുന്ന വേർഡ്സുകൾ ഇങ്ങനെയാണ്. ബി കൊണ്ട് ബി, ബീറ്റിംഗ്. സി കെയിം കം, കണ്ടോ, സി എ പിന്നെയാണ് സി ഒ വരുന്നത്. കെയിം കം. അടുത്തത് ഡി ആണ്, ഡ്രമ്മ്, ഡ്രമ്മർ, ഡം. അടുത്തത് ഇ, എലഫന്റ്. എഫ് ഫോർ, ഫോർവേർഡ്. പിന്നെ വരുന്നത് എച്ച് കൊണ്ട് തുടങ്ങുന്നതാണ്, ഹിയർ, ഹോയ്സ്. ഐ കൊണ്ട് ഐ, ഐ ആം, ഈസ്. കെ കൊണ്ട് കെ, കിങ്. അടുത്തത് എൽ ആണ്, ലിസൺ. അടുത്തത് എം ആണ്, മീ. എൻ, നോ. പി, പാലസ്, പെറ്റ്. ആറ്, റെഡി. അടുത്തത് എസ്, സെറ്റ്, സ്പെഷ്യൽ. ടി, ദി, ടു. ഡബ്ല്യു, വോണ്ട്, വാസ്, വിത്ത്. വൈ, യു. ഇങ്ങനെയാണ് നമുക്ക് ആ വേർഡ്സുകളെ, ആ പാസേജിലുള്ള വേർഡ്സുകളെ ആൽഫാബറ്റിക്കൽ ഓർഡറിൽ ക്രമീകരിച്ച് എഴുതാൻ വേണ്ടി സാധിക്കുക.
അടുത്ത പ്രവർത്തനം നമ്മോട് പറഞ്ഞിരിക്കുന്നത് ആഡ് മോർ ലൈൻസ് ടു ദി സോങ് എന്ന് പറയുന്ന ഈ പ്രവർത്തനമാണ് ടീച്ചർ ഒരു സോങ് പാടി തന്നിരുന്നു അനിമൽസിനെ കുറിച്ച് അത് നമ്മളും ചൊല്ലി ടീച്ചർക്ക് അയച്ചു കൊടുക്കണം ആഡ് മോർ ലൈൻസ് അതിൽ കുറച്ച് വരികൾ നമ്മൾ കൂട്ടിച്ചേർക്കുകയും വേണം ഐ ആം ഇൻ ദി ഫോറസ്റ്റ് ഐ കാൻ സീ സം ആനിമൽസ് ഡിയർ ആൻഡ് ബിയർ ഐ ആം ഇൻ ദി ഫോറസ്റ്റ് ഐ കാൻ സീ സം ആനിമൽസ് ലയൺ ആൻഡ് ഫോക്സ് ഇത്രയും അതിലുണ്ടായിരുന്നു ഇനി നമ്മൾ ചേർത്ത വരികളാണ് നമ്മൾ കാണുന്നത് ഐ ആം ഇൻ ദി ഫോറസ്റ്റ് ഐ കാൻ സീ സം ആനിമൽസ് ടൈഗർ ആൻഡ് ബിയർ ഐ ആം ഇൻ ദി ഫോറസ്റ്റ് ഐ കാൻ സീ സം ആനിമൽസ് സ്നേക്ക് ആൻഡ് ബേർഡ് അതായത് നമുക്ക് ആനിമൽസിന്റെയും ബേർഡുകളുടെ ഒക്കെ പേര് മാറ്റി കൊടുത്തുകൊണ്ട് നമുക്ക് ധാരാളം വരികൾ ഇതുപോലെ ഉണ്ടാക്കാൻ കഴിയും കൂട്ടുകാരെ കഴിയുന്നത്ര വരികൾ ചേർത്തുകൊണ്ട് ആഡ് മോർ ലൈൻസ് പൂർത്തിയാക്കി നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം അടുത്തതായി നമ്മോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന പ്രവർത്തനം ആക്ടിവിറ്റി ടു ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ ആക്ടിവിറ്റിയാണ് നമ്മൾ ഇതൊന്ന് വായിച്ചു നോക്കുക ദ ആനിമൽസ് ഗാദേർഡ് അറൌണ്ട് ദി ഡ്രമ്മർ ജീവികളെ മുഴുവൻ ഡ്രമ്മറുടെ ചുറ്റുഭാഗവും ഒരുമിച്ച് കൂടി ഇമാജിൻ ദാറ്റ് ദി ആനിമൽസ് ആർ സ്റ്റാൻഡിംഗ് ഇൻ ആൽഫാബറ്റിക്കൽ ഓർഡർ വിച്ച് ആനിമൽ വിൽ കം ഫേസ്റ്റ് നിങ്ങളുടെ ആ ജീവികളൊക്കെ അവരുടെ പേരിന്റെ അക്ഷരക്രമാലാക്രമത്തിലാണ് ഒരുമിച്ച് കൂടിയത് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക അങ്ങനെയാണെങ്കിൽ വിച്ച് ആനിമൽ വിൽ കം ഫേസ്റ്റ് ഏത് ആനിമൽ ആയിരിക്കും ആദ്യം വന്നിട്ടുണ്ടാകുക ആദ്യം നിന്നിട്ടുണ്ടാകുക ഏത് ആനിമൽ ആയിരിക്കും എന്നാണ് അറേഞ്ച് ദി നെയിംസ് ഓഫ് ദി ആനിമൽസ് ഇൻ ദി ആൽഫാബറ്റിക്കൽ ഓർഡർ ഇതാ ഈ താഴെ തന്നിരിക്കുന്ന ജീവികളെ അവയുടെ ആൽഫാബറ്റിക്കൽ ഓർഡറിൽ ക്രമീകരിക്കാനാണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത് ആദ്യം നമുക്ക് ജീവികളൊന്ന് വായിച്ചു നോക്കാം ഒന്ന് ജിറാഫ് രണ്ട് കാറ്റ് മൂന്ന് സീബ്ര ടൈഗർ എലഫന്റ് ലയൺ ഫോക്സ് ബെയർ ഹോഴ്സ് ആൻഡ് ബുൾ ഇത്രയും ജീവികളാണ് ഇതിൽ ആദ്യത്തെ ഒരു മോഡലിന് വേണ്ടി ഒന്ന് എഴുതിയിട്ടുണ്ട് ബെയർ ബിഇ എ ആർ എ ബി സി ഡി ഇ നമുക്കറിയാം ആൽഫാബറ്റിക്കൽ ഓർഡറിൽ ആദ്യത്തെ വർക്ക് നമ്മൾ ചെയ്തതാണ് അപ്പൊ അത് കഴിഞ്ഞു അപ്പൊ നമുക്ക് അത് വേണമെങ്കിൽ ടിക്കിടാം ഈ ഇത് നമ്മൾ കഴിഞ്ഞതാണ് ഇത് ടിക്കിട്ടും ഇനി ഏതായിരിക്കും രണ്ടാമത് നമുക്ക് എഴുതാൻ കഴിയുക ബി വരുന്ന വേറെ ഏതെങ്കിലും അക്ഷരമുണ്ടോ ബി ബുള്ള് ഇതാ ബുള്ള് എന്ന് കാണാം അപ്പൊ നമുക്കിവിടെ ബുൾ എന്ന് എഴുതാം ബി യു എൽ എൽ ബുള്ള് നമ്മൾ ക്ലിയർ ചെയ്തു എ ബി കഴിഞ്ഞാൽ പിന്നെ ഏതായിരിക്കും സി ആയിരിക്കും അല്ലെ സിയിലേത് ആദ്യത്തെ വരിക ഇവിടെ സി കാറ്റ് ആണ് അപ്പൊ നമുക്ക് കാറ്റ് എന്ന് എഴുതാം സി എ ടി കാറ്റ് അപ്പൊ നമുക്ക് കാറ്റും ടിക്ക് കിട്ടും സി കഴിഞ്ഞാൽ പിന്നെ ഏതാ ഉള്ളത് എ ബി സി ഡി ഉണ്ടോ ഡി വരുന്ന ഏതെങ്കിലും പേരുകളുണ്ടോ ഇല്ല അത് കഴിഞ്ഞാൽ ഡി കഴിഞ്ഞാൽ ഇ ആണ് ഇ വരുന്ന ഏതാണത് എലഫന്റ് അപ്പൊ നമുക്ക് എലഫന്റ് എന്ന് എഴുതാം ഇ എൽ ഇ പി എച്ച് എ എൻ ടി എലഫന്റ് അതും നമ്മൾ ടിക്ക് കിട്ടും എലഫന്റ് കഴിഞ്ഞാൽ പിന്നെ ഇ കഴിഞ്ഞാൽ ഏതായിരിക്കും അക്ഷരം എ ബി സി ഡി ഇ എഫ് ആയിരിക്കും അല്ലെ എഫ് വരുന്ന ഏതാ അതിലുള്ളത് ഫോക്സ് ആണ് അപ്പൊ നമുക്ക് ഫോക്സ് എന്ന് എഴുതാം എഫ് ഒ എക്സ് ഫോക്സ് ഫോക്സ് ക്ലിയർ ചെയ്തു ഫോക്സ് കഴിഞ്ഞാൽ ഏതാണ് ഇ എഫ് പിന്നെ ജി ആയിരിക്കും അല്ലെ ജി അക്ഷരം ജി ഏതാണ് ജിറാഫ് ആണ് അല്ലെ അപ്പൊ നമുക്ക് ജിറാഫ് എന്ന് എഴുതാം ജി ഐ ആർ എ എഫ് എഫ് ഇ ജിറാഫ് ജിറാഫ് കഴിഞ്ഞാലോ ഏതായിരിക്കും എച്ച് ആയിരിക്കും ഹോയ്സ് ആയിരിക്കും അല്ലെ വേറൊന്നുമില്ലല്ലോ അവിടെ എച്ചിന്റെ ഹോയ്സ് അപ്പൊ നമുക്ക് ഹോയ്സ് എന്ന് എഴുതാം എച്ച് ഒ ആർ എസ് ഇ ഹോയ്സ് ഇനി ഹോയ്സ് കഴിഞ്ഞാൽ ഏതായിരിക്കും എച്ച് ഐ ജെ ജെ ഉണ്ടോ ഇല്ല കെ ഉണ്ടോ ഇല്ല എൽ ഉണ്ടാവും അല്ലെ എൽ ലയൺ ആയിരിക്കും അടുത്തത് ലയൺ എൽ ഐ ഒ എൻ ലയൺ എൽ കഴിഞ്ഞാൽ ഏതായിരിക്കും എൽ എം ഉണ്ടോ ഇല്ല എൻ ഉണ്ടോ ഇല്ല പിന്നെ ഏതായിരിക്കും അവസാനം വരുന്നത് ടൈഗർ ടൈഗർ ടി ആയിരിക്കും കെ ടി എം ടൈഗർ ആണ് വരിക ടൈഗർ ടി ഐ ജി ഇ ആർ ടൈഗർ ഇനി ലാസ്റ്റ് വൺ ഒന്ന് മാത്രമേ ബാക്കിയുള്ളൂ അതേതായിരിക്കും സീബ്ര ആയിരിക്കും സീബ്ര നമുക്ക് സീബ്ര എന്ന് എഴുതാം നമുക്ക് കൂട്ടുകാരെ നമ്മൾ ഈ ജീവികളെ മുഴുവൻ നമ്മൾ അക്ഷരമാലാക്രമത്തിൽ നമ്മൾ എഴുതി പൂർത്തിയാക്കി ആൽഫാബറ്റിക്കൽ ഓർഡറിൽ ക്രമീകരിച്ചു ഇന്നത്തെ പ്രവർത്തനങ്ങൾ മുഴുവൻ
നമ്മുടെ വായിച്ച പാസേജിനെ അക്ഷരമാലാ ക്രമത്തിലെ വേർഡ്സുകൾ അറേഞ്ച് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പാഠഭാഗമാണ്. നിങ്ങൾക്ക് ഈ പാഠഭാഗം മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുകയാണ്. നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യണം. ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം.